നമസ്കാരം പ്രൈം ടൈം തുറക്കുന്നു. ആദ്യം പ്രധാന വാർത്ത. രാജ്യസുരക്ഷ അപകടത്തിൽപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയും അനുവദിക്കില്ലെന്ന് UAE ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. വ്യക്തികളെയോ രാജ്യത്തെയോ വിശ്വാസത്തെയോ അപകീർത്തിപ്പെടുത്തുന്ന പ്രചാരണമുണ്ടായാൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ്. സുവർണ ക്ഷേത്രത്തിൽ സിഖ് വിഭാഗങ്ങൾ വാളും കുന്തവുമായി ഏറ്റുമുട്ടി 12 പേർക്ക് പരിക്ക്. സുവർണ ക്ഷേത്രത്തിൽ കനത്ത സുരക്ഷ. മന്ത്രിസഭാ പുനഃസംഘടനയെ ചൊല്ലി സംസ്ഥാന കോൺഗ്രസിൽ തർക്കം രൂക്ഷം. ഐ ഗ്രൂപ്പിന്റെ അതൃപ്തി അറിയിക്കാൻ രമേശ് ചെന്നിത്തല ദില്ലിക്ക് പുറപ്പെട്ടു. അബ്ദുള്ളക്കുട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് കണ്ണൂരിലെ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത്. അനാഥാലയത്തിലേക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കുട്ടികളെ കൊണ്ടുവന്ന സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത് അനാഥാലയത്തിലെ ജീവനക്കാരൻ. കുട്ടികളിൽ നിന്നും മജിസ്ട്രേറ്റ് കോടതി മൊഴിയെടുത്തു. മേഴ്സ് കൊറോണ വൈറസ് ഒട്ടകങ്ങളിൽ നിന്ന് പടരുന്നുവെന്ന് വ്യക്തമായതോടെ ഒട്ടകങ്ങളെ പരീക്ഷണ വിധേയമാക്കാൻ സൗദി അറേബ്യ തീരുമാനിച്ചു. എല്ലാ ഒട്ടകങ്ങളെയും മൃഗസംരക്ഷണ വിഭാഗത്തിൽ രജിസ്റ്റർ ചെയ്യണം. വളർത്തുമൃഗങ്ങൾക്കും നിർബന്ധിത പരിശോധന. വാർത്തകളിലേക്ക് വിശദമായി. മന്ത്രിസഭാ പുനഃസംഘടനയെ ചൊല്ലി സംസ്ഥാന കോൺഗ്രസിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാകുന്നു. അതൃപ്തി അറിയിക്കാൻ രമേശ് ചെന്നിത്തല ദില്ലിയിലെത്തി നാളെ ഹൈക്കമാൻഡുമായി ചർച്ച നടത്തും. അതേസമയം മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കാനുള്ള നീക്കത്തെ ശക്തമായി നേരിടാനാണ് ഐ ഗ്രൂപ്പിന്റെ തീരുമാനം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കാൻ എ ഗ്രൂപ്പ് നടത്തുന്ന ശക്തമായ നീക്കമാണ് സംസ്ഥാന കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് വീണ്ടും സജീവമാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. മന്ത്രിസഭയിലെ ഐ ഗ്രൂപ്പിന്റെ പ്രാതിനിധ്യം കുറയ്ക്കുകയായിരുന്നു ഈ പ്രഖ്യാപനത്തിന്റെ ലക്ഷ്യം. രമേശ് ചെന്നിത്തലയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയതോടെ ഐ ഗ്രൂപ്പിന് മന്ത്രിസഭയിൽ മേൽക്കൈയുണ്ടെന്നാണ് എ ഗ്രൂപ്പിന്റെയും മുഖ്യമന്ത്രിയുടെയും നിലപാട്. എന്നാൽ മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചാൽ തങ്ങൾക്ക് ഒരു മന്ത്രിയെ നഷ്ടമാകുമെന്ന് ഐ ഗ്രൂപ്പും കണക്കുകൂട്ടുന്നു. ഈ സാഹചര്യത്തിലാണ് ഐ ഗ്രൂപ്പ് നേതാക്കൾ പുനഃസംഘടനയെ ശക്തമായി എതിർക്കുന്നത്. അതിനു മുമ്പൊക്കെ എന്തെങ്കിലും സംഭവിക്കുന്നൊന്നും ഞങ്ങൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. ഈ മുഖം വെച്ചിട്ട് നമ്മൾക്ക് പാർലമെന്റിൽ ജയിക്കാൻ കഴിഞ്ഞല്ലോ, മുഖത്തിനൊരു കുഴപ്പമില്ല. ദില്ലി സന്ദർശന വേളയിൽ മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാന നേതാക്കളുമായി ആലോചിച്ച് തീരുമാനം എടുക്കാനായിരുന്നു ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. KPCC അധ്യക്ഷൻ VM സുധീരനും മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് എതിരാണ്. ഈ സാഹചര്യത്തിലാണ് രമേശ് ചെന്നിത്തല ഹൈക്കമാൻഡുമായി ചർച്ച നടത്തുന്നത്. പാർട്ടി സംസ്ഥാന ഘടകത്തിൽ പുനഃസംഘടന വേണമെന്ന് കൂടിക്കാഴ്ചയിൽ രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടേക്കും. NTV UAE. ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് മന്ത്രിസഭാ പുനഃസംഘടന സാധ്യമാകുന്നില്ല? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുമെന്ന് ഉറപ്പു പറഞ്ഞിരുന്ന മുഖ്യമന്ത്രി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ എങ്ങനെയെത്തി? ഐ ഗ്രൂപ്പ് എന്തുകൊണ്ട് മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് വേണ്ടി ശക്തമായ നിലപാടെടുക്കുന്നു? അതോടൊപ്പം ഐ ഗ്രൂപ്പ് എന്തുകൊണ്ട് വേണ്ട എന്ന് പറയുന്നു? എ ഗ്രൂപ്പ് ശക്തമായി വേണമെന്ന് പറയുമ്പോൾ ചർച്ചയിൽ പങ്കെടുക്കുന്നു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശ്രീ MG രാധാകൃഷ്ണൻ, കോൺഗ്രസ് നേതാവ് ശ്രീ സണ്ണി ജോസഫ്. ഇരുവരും നമ്മളോടൊപ്പം കേരളത്തിൽ നിന്നും ടെലിഫോണിൽ ചേരുന്നു. തത്സമയം നമ്മളോടൊപ്പം സ്റ്റുഡിയോയിൽ കോൺഗ്രസ് നേതാവ് ശ്രീ NR മായിൻ, അതോടൊപ്പം തന്നെ ഇടതുപക്ഷ പ്രവർത്തകൻ ശ്രീ മുസ്തഫ വെളിയങ്കോട്. ഇരുവരും നമ്മളോടൊപ്പം തത്സമയം സ്റ്റുഡിയോയിലുമുണ്ട്. പ്രേക്ഷകർക്ക് വിളിച്ച് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. ഒന്ന്, കേരളത്തിൽ ഇപ്പോൾ ഒരു മന്ത്രിസഭാ പുനഃസംഘടനയുടെ ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് സാധ്യമാകുന്നില്ല എന്ന് ആദ്യമായി NR മായനിലേക്ക്. NR മായൻ വിചാരിക്കുന്നുണ്ടോ കേരളത്തിൽ ഒരു മന്ത്രിസഭാ പുനഃസംഘടനയുടെ സമയമായെന്ന്? അല്ല, ഞാൻ പറഞ്ഞില്ല, ഇത് കോൺഗ്രസ് പാർട്ടിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മന്ത്രിസഭാ പുനഃസംഘടന നടത്തണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നം കേരളത്തിൽ പാർട്ടിയിലോ അല്ലെങ്കിൽ UDF ഉണ്ടാവുമോ എന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല. കാരണം
അദ്ദേഹത്തിന് പൂർണ്ണമായും വിവേചന അധികാരമുള്ളതാണ് മന്ത്രിസഭാ പുനഃസംഘടന. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. പക്ഷേ ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം ഇപ്പോൾ ഇത് ചർച്ച ചെയ്യുന്ന അവസ്ഥയിലുള്ള പാർട്ടികളും ചർച്ച ചെയ്തിട്ടില്ല. അപ്പോൾ മാധ്യമങ്ങൾ ഇല്ലാത്തത് ഊതി വീർപ്പിച്ചുകൊണ്ട് ഇല്ലാത്തൊരു ചർച്ചയാണ് ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു പ്രധാന പ്രശ്നമല്ല, പാർട്ടി ഒറ്റക്കെട്ടാണ്, പാർട്ടിക്ക് ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള ഒരു രാഷ്ട്രീയ നിലപാടൊന്നും മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടില്ല. അപ്പൊ ഇത് പാർട്ടിയും യു ഡി എഫിനെയും താരതിച്ചു കാണിക്കാനുള്ള യുദ്ധപരമായ ബുദ്ധിപരമായ നീക്കത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ എനിക്ക് ഇവിടെ കാണാൻ സാധിക്കുകയുള്ളൂ. ശരി, ഇതാണ് ഒരു മന്ത്രിസഭാ പുനഃസംഘടനയെ ചൊല്ലി കോൺഗ്രസിൽ തർക്കമില്ല എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഒരു 4 സീറ്റിന്റെ വ്യത്യാസമുണ്ട്. ഇതൊക്കെ കോൺഗ്രസിന് വലിയ, കോൺഗ്രസിലെ പ്രവർത്തകർക്ക് എന്തോ വലിയ അമിതാവേശോ അമിത ആത്മവിശ്വാസം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ മന്ത്രിസഭാ പുനഃസംഘടന എന്നുള്ള രീതിയിൽ പുതിയ കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ കോൺഗ്രസിനകത്ത് എന്നും അധികാരത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി സ്വന്തം പാർട്ടിയിൽ ഗ്രൂപ്പുകൾ തിരിഞ്ഞ് കടിപിടി കൂടി ഇട്ടുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ഈ കോൺഗ്രസ് പാർട്ടി ഇപ്പോ മാധ്യമ സൃഷ്ടി, CPIM-നെതിരേക്ക് എന്തെങ്കിലും ആരോപണങ്ങൾ വന്ന CPIM അല്ല, അത് യാഥാർത്ഥ്യവും. കോൺഗ്രസിനെതിരെ വരുമ്പോൾ അത് മാധ്യമ സൃഷ്ടിയും എന്ന് പറയുന്നു. ഇത് എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. കോൺഗ്രസ് പാർട്ടി തകർന്നുകൊണ്ടിരിക്കുക. ഇനി നമ്മുടെ വരും തലമുറക്ക് നമുക്ക് പറയാനുണ്ടോ ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു എന്നേ പറയാൻ കഴിയുള്ളൂ? ഇന്ത്യയിൽ ആകമാനം തകർന്നുകൊണ്ടിരിക്കുക. അവസാനത്തെ കണ്ണിയായി കേരളത്തിൽ ഒരു ചെറിയ ചെറിയ മുൻതൂക്കം ഇത്തവണ കിട്ടിയെങ്കിൽ അതും തകരാൻ പോവുകയാണ്. അതല്ല വിഷയം. ശ്രീ എന്നാ, എന്റെ ആദ്യത്തെ ചോദ്യത്തിന് താങ്കൾ മറുപടി ഇപ്പോഴും പറഞ്ഞില്ല. വേണോ വേണ്ടേ പുനഃസംഘടന, വേണോ വേണ്ടേ, അതിൽ താങ്കളുടെ നിലപാട് പറഞ്ഞില്ല. അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിശ്വസിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു കാലഘട്ടത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, മന്ത്രിസഭാ പുനഃസംഘടന എന്നുള്ള കാര്യം. അത് നടന്നിരിക്കും, അത് ഇപ്പോഴല്ല, അതിന്റെ സമയം വരുന്നതേ ഉള്ളൂ. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കൊന്നും ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല ഡൽഹിയിൽ പോയിട്ടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പൊ അടുത്തു കേന്ദ്രത്തിൽ പോയി, അവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരെ കണ്ടു, മുൻ പ്രധാനമന്ത്രിയെ കണ്ടു, രാഹുൽ ഗാന്ധിയെ കണ്ടു, സോണിയാജിയെ കണ്ടു. ഇതൊക്കെ പാർട്ടിയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. അതുപോലെ തന്നെയാണ് ബഹുമാനിയായ ശ്രീ രമേശ് ചെന്നിത്തല ഡൽഹിയിലേക്ക് പോകുന്നത്. പാർട്ടിയുടെ നേതൃത്വവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ പാർട്ടിയെ ശക്തിപ്പെടുത്തേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ്. ഇത് മന്ത്രിസഭാ പുനഃസംഘടനയുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു കാര്യമാണ്. ഇങ്ങനെ പറയാൻ പറ്റും? ഒന്ന്, താങ്കൾ തന്നെ പറഞ്ഞതുപോലെ മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് തീരുമാനിച്ചാൽ മതിയെങ്കിൽ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പോയതും ഹൈക്കമാൻഡിനെ കണ്ടതും കേരളത്തിൽ തിരിച്ചു വന്ന് നേതാക്കളുമായി ചർച്ച ചെയ്യാനും പറഞ്ഞതാ. ഒന്ന്, ഇനി പാർട്ടി പുനഃസംഘടനാ കാര്യമാണെങ്കിൽ അതിൽ KPCC അധ്യക്ഷനുമുണ്ട്. രമേശ് ചെന്നിത്തല പോകുന്നത് ഐ ഗ്രൂപ്പിന് ഇക്കാര്യത്തിലുള്ള വിയോജിപ്പ് വളരെ കൃത്യമായി ഹൈക്കമാൻഡിനെ അറിയിക്കാൻ തന്നെയാണ്. രമേശ് ചെന്നിത്തല പാർട്ടിയുടെ ഒരു സംഘടനാ നേതാവാണ്. മുൻകാലത്തിൽ KPCCയുടെ 2 വർഷത്തെ പ്രസിഡന്റാണ്. അദ്ദേഹം പാർട്ടിയെ നയിച്ച കാലഘട്ടങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസ് പാർട്ടി വിജയിച്ച ഒരു ചരിത്രമുണ്ട്. അപ്പൊ സമ്മതനായ ഒരു നേതാവ് ഡൽഹിയിലേക്ക് പോകുന്നത് മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടാണെന്നൊക്കെ പറയുന്നത് ശരിയായൊരു സമീപനം. ഇതാണിലേക്ക് വരാൻ ശ്രീ MG രാധാകൃഷ്ണൻ, മുതിർന്ന മാധ്യമ പ്രവർത്തനം നമ്മളോടൊപ്പം ചേരുന്നു. ശ്രീ MG രാധാകൃഷ്ണൻ, കേരളത്തിൽ ഒരു മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് ഇപ്പോൾ സാഹചര്യമുണ്ടെന്ന് താങ്കളുടെ നിരീക്ഷണത്തിൽ തോന്നുന്നുണ്ടോ? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ, മുഖ്യമന്ത്രി അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്താണ് അതിലൊരു തടസ്സമായി താങ്കൾ കാണുന്നത്? ഹലോ, ഹലോ, ശ്രീ MG രാധാകൃഷ്ണൻ, കേൾക്കാമോ? ആ, കേൾക്കാം, പറയൂ പറയൂ, കേൾക്കാം. ഹലോ, കേൾക്കാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കാം. മറ്റ് കർഷകർക്ക് താല്പര്യം താല്പര്യം അതുകൊണ്ട് ഞാൻ കാണുന്നില്ല.
പക്ഷേ ഇപ്പോൾ പുനഃസംഘടനയ്ക്ക് സാധ്യതയില്ല എങ്കിൽ പോലും ഇനിയിപ്പോൾ ഏതായാലും താങ്കൾ പറയുന്നത് പോലെ തിങ്കളാഴ്ച നിയമസഭാ സമ്മേളനം തുടങ്ങുന്നത് കൊണ്ട് അതിനു മുൻപ് ഉണ്ടാവില്ല. ഇനി അതിനുശേഷം ജൂലൈ പകുതിയോടുകൂടി സഭാ സമ്മേളനം തീരുമ്പോൾ ഏതായാലും ഒരു മന്ത്രിസഭാ പുനഃസംഘടന ഉണ്ട് എന്ന് മുഖ്യമന്ത്രി ആദ്യമേ പറഞ്ഞു വെച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് ആ വാക്ക് പാലിക്കേണ്ടതുണ്ട്. ആർ ബാലകൃഷ്ണപിള്ള ആവശ്യപ്പെടുന്നു ഗണേശനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണമെന്ന്, അതും അംഗീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ ജൂൺ ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസത്തിൽ തന്നെ ഒരു മന്ത്രിസഭാ പുനഃസംഘടന ഉണ്ടാകുമെന്ന് തോന്നുന്നതിൽ അതിലും കുറച്ചൊരു കഴമ്പില്ലേ? ഞാൻ നിങ്ങൾ ചോദിക്കുന്നത് കേസൊക്കെ ശരിയാണെങ്കിലോ വ്യക്തമാവുന്നില്ല. പക്ഷേ ശരിയാണെങ്കിൽ അടുത്തകാലത്ത് പുനഃസംഘടന സാധ്യത ഉണ്ട് എന്നതാണോ താങ്കൾ എന്ന് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. മുഖ്യമന്ത്രി ആഗ്രഹമുണ്ട്, പക്ഷേ എളുപ്പമല്ല നടത്താൻ. പാർട്ടിക്കുള്ളിലെ നേരത്തെ പറഞ്ഞ പോലെ സമവാക്യങ്ങളെ പൂർണ്ണമായി തട്ടിമറിച്ചു വരും, അതിലെ രൂക്ഷമാകും. പക്ഷെ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ജീവിക്കുന്ന അദ്ദേഹം ആഗ്രഹിക്കുന്ന ഇടത്ത് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാനുള്ള പ്രത്യേക വൈഭവമുണ്ട്. അദ്ദേഹം എല്ലാ തരത്തിലുള്ള മാർഗങ്ങളും അതിലെ തന്ത്രങ്ങളും ഒക്കെ പഠിച്ചും വളരെ ശാന്തൻ വളരെ വളരെ സത്യജനം എന്നുള്ള ഒരു മട്ട് കാണിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ അടുത്ത് നടപ്പാക്കിയെടുക്കുന്നതാണ് ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളത്. അത് വീണ്ടും നടത്താനുള്ള ശ്രമം ഉണ്ടാകും. പക്ഷെ ഇങ്ങനെ ഒരു ഗണേഷ് കുമാറിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പെട്ടെന്നുള്ള സംഘടനയ്ക്ക് ഉള്ള സാധ്യത വളരെ വളരെ വിപ്ലവമാണ്, കാരണം ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇന്നത്തെ നാളെ ഒരു അവസരം കിട്ടുമ്പോൾ അദ്ദേഹം ആ അജണ്ട മുന്നോട്ട് കൊണ്ടുവയ്ക്കും എന്നുള്ളത് ഇതിൽ ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്നത് മാത്രമാണോ ഇപ്പോഴത്തെ വിഷയം? കാരണം ഒരു AI തർക്കമില്ലേ? കാരണം ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു മന്ത്രിയെ പുറത്താക്കി 21 അംഗങ്ങളെ പാടുള്ളൂ എന്നുള്ളത് തന്നെ ഒരാൾക്ക് പുറത്തു പോകേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അത് ഏത് ഗ്രൂപ്പിൽ നിന്ന് പോകും എന്നുള്ള തർക്കമല്ലേ ഇതിങ്ങനെ നീണ്ടു പോകാൻ കാരണം? അതെ, തീർച്ചയായിട്ടും വളരെ ഗ്രൂപ്പിന്റെ സ്ഥാനം ആണ് ഞാൻ താങ്കളിലേക്ക് വരാം. ദയവായി ക്ഷമിക്കുക, വ്യക്തമാകുന്നില്ല. എന്തോ ടെലിഫോണിൽ ലൈനിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ദയവായി ക്ഷമിക്കുക. ശ്രീ രാധാകൃഷ്ണൻ വീണ്ടും താങ്കളിലേക്ക് വരാം. മുസ്തഫ, ഇവിടെ ശ്രീ രാധാകൃഷ്ണൻ പറയുന്നത് പോലെ വളരെ ഒരു ചെറിയൊരു ഷോർട്ട് പീരീഡിൽ എന്തായാലും മന്ത്രിസഭാ പുനഃസംഘടന സാധ്യമല്ല. പക്ഷേ മുഖ്യമന്ത്രിക്കാണെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ 2 മാസത്തോളമായി ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. അപ്പോൾ സ്വാഭാവിക 2 മാസത്തിലധികമായി. അപ്പോൾ സ്വാഭാവികമായും ആ വാക്ക് പാലിക്കേണ്ടതുണ്ട്, ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ ബാധിക്കില്ലേ? മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ ഓരോ ദിവസവും കഴിയും തോറും നശിച്ചുകൊണ്ടിരിക്കുക, പ്രതിച്ഛായ മങ്ങി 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 ഇല്ലാതായിക്കൊണ്ടിരിക്കുക. ഇതിനകത്ത് ഗണേഷ് കുമാറിന്റെ കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കേണ്ടായി. ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞ് ഒരു വശത്ത് കേരള കോൺഗ്രസ് ബിയുടെ നേതാവായിട്ടുള്ള ബാലകൃഷ്ണപിള്ള നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സരിതാ വിഷയവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും വെളിപ്പെടുത്തും, ഇടയ്ക്ക് വരെ ഇല്ല, ഇടയ്ക്ക് വരെ ഉണ്ട് എന്നുള്ള രീതിയിൽ അവിടെ ഒരു നെഗോസിയേഷൻ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ഇന്ന് ബാലകൃഷ്ണപിള്ള ഉണ്ടായിരുന്നു ഗണേഷിനെ ഉൾപ്പെടുത്തണം എന്നുള്ളത് പാർട്ടിയുടെ തീരുമാനമാണെന്ന്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഗണേഷിനെ ഉൾപ്പെടുത്തേണ്ട എന്നുള്ള രീതിയിലായിരുന്നു ചർച്ചകൾ വന്നിരുന്നത് കേരള കോൺഗ്രസ് ബിയുടെ ഭാഗത്തുനിന്ന്. അപ്പോ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആകെ പ്രതിസന്ധിയിലാണ് ഉള്ളത്. ഈ സമയത്ത് മന്ത്രിസഭാ പുനഃസംഘടനം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഈ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് തൊട്ട് മുമ്പ് രമേശ് ചെന്നിത്തല മന്ത്രിസഭയിലേക്ക് ഇല്ല ഇല്ല ഒരിക്കലും വരില്ല എന്ന് പറഞ്ഞ് ഇപ്പൊ അവരെ ഗ്രൂപ്പിന്റെ തർക്കങ്ങളും ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വന്നതിന് ശേഷം മന്ത്രിസഭയിൽ വന്നു, ആഭ്യന്തരമന്ത്രിയായിട്ട് വന്നു. അപ്പൊ ആ രീതിക്കാണ് ഇപ്പൊ കോൺഗ്രസിന്റെ പോക്ക്. കോൺഗ്രസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ പല വിഷയങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിന്റെ ഭാഗമായി ഇപ്പോ ഈ മന്ത്രിസഭാ പുനഃസംഘടനം എന്നുള്ള രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. AICCക്കകത്ത് പോയി ഇവർ ഇതിനു മറ്റേ ഒരു അന്തിമ തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. സത്യത്തിൽ ഇപ്പൊ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിൽ തളർന്നതിന്റെ അടിസ്ഥാനത്തിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പോലും ഇത്രയും വിഷയങ്ങൾ ചർച്ച ചെയ്യാനോ സംസാരിക്കാനോ അവർക്കും കൂടി താല്പര്യമില്ലാത്തവരാണ്. അവർക്ക് ഒരു മാനസികാവസ്ഥ ഒരു പക്ഷേ ലോക പാർലമെന്റ് ഇവിടെ ഇപ്പോൾ ആർ ബാലകൃഷ്ണപിള്ള പറയുന്നത് ഇത് അതാണല്ലോ തുടക്കം. ആർ ബാലകൃഷ്ണപിള്ള പറയുന്നു ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു മന്ത്രി അവകാശപ്പെട്ടതാണ്, അത് നേരത്തെ ഉണ്ടായിരുന്നു, പിള്ള ആദ്യ മന്ത്രിയായിരുന്നു, പിന്നീട് മകൻ മന്ത്രിയായി, അത് തിരിച്ചു വേണം എന്നാവശ്യപ്പെട്ടാൽ അത് സത്യമല്ല, തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത UDFനില്ലേ? അല്ലേ സുരേഷ്, അതിനു മുമ്പ് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്റെ ചില ചോദ്യശരങ്ങൾ ഉണ്ടായി.
ഒരു കാര്യം എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. കേരളത്തിലും ബംഗാളിലൊക്കെ തന്നെ സി പി എം തകർന്നു തരിപ്പണമായി, കാലിനടിയുള്ള മണ്ണ് മുഴുവനും ഒലിച്ചു പോയിട്ട് പോലും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുകയല്ല, അത് അത്ര പാർട്ടി സംരക്ഷിക്കാനുള്ള ഒരു ബാധ്യത ഏറ്റെടുക്കാൻ ഇവർക്കൊക്കെ സാധിച്ചു. പാർട്ടി കുത്തനെ തകർന്നുകൊണ്ടിരിക്കുക, അപ്പൊ ബംഗാളിലൊക്കെ തന്നെ ബി ജെ പി വളർന്നു വരിക. അപ്പോ ഈ സി പി എമ്മിന്റെ തകർച്ച കണ്ടിട്ട് പോലും ആ സി പി എമ്മിന്റെ കാര്യങ്ങളിൽ അവരെ പാർട്ടി, ഞാൻ സി പി എമ്മും അതുപോലെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനവും ശക്തമായി രാജ്യത്ത് നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കോൺഗ്രസ് പ്രസ്ഥാന പക്ഷേ പ്രവർത്തകൻ കൂടിയാ. പക്ഷേ ഈ പാർട്ടി തികച്ചും തകർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും അവരുടെ തകർച്ചയെ കണ്ടുപിടിക്കാറ് കോൺഗ്രസ്കാരന്റെ വിവേകത്തെയും അധികാരത്തെയും ചോദ്യം ചെയ്യുന്ന സമീപനം പറയാം. ബാലകൃഷ്ണപിള്ളയുമായി ബന്ധപ്പെട്ട വിഷയം നിങ്ങൾ കണ്ടു, 3-4 ദിവസം മുമ്പേ അദ്ദേഹം ഒരു ലെറ്ററുമായി ബന്ധപ്പെട്ട വിഷയം സമൂഹത്തിന്റെ മധ്യത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ ഒരു കത്തുന്നതിൽ പുറത്തുവിട്ട് ആരാണ് സരിതയുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും വിവാദത്തിനോ അപവാദങ്ങളിലോ വന്നെങ്കിൽ നമുക്ക് ലെറ്റർ വെച്ച് ചർച്ച ചെയ്യാമെന്ന് പരസ്യമായി വെല്ലുവിളിച്ച മുഖ്യമന്ത്രിയാണ് ഇതുപോലത്തെ മുഖ്യമന്ത്രി. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം കേൾക്കാമോ? പറയൂ, താങ്കൾ എങ്ങനെ കാണുന്നു ഈ വിഷയത്തെ? ഹലോ, പറയൂ. പക്ഷേ എങ്കിലും മറ്റുള്ള നേതാക്കന്മാരെ സംസാരിച്ചതിന് ശേഷം മാത്രമേ അദ്ദേഹം ഒരു തീരുമാനമെടുക്കാൻ സാധ്യതയുള്ളൂ. പിന്നെ മറ്റൊന്നും പറയാനുള്ളത് അമ്മരീകം ശ്രമിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന് ഇന്ത്യയിൽ ഉണ്ടായിരുന്നതിനെ കുറിച്ച് കുട്ടികളൊക്കെ പറഞ്ഞ മനസ്സിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞത് കേട്ടു. ഈ കേരളത്തിൽ ഏതാണ്ട് സീറ്റ് കിട്ടിയില്ലായിരുന്നെങ്കിൽ മാസത്തോടെ ചർച്ച ഉണ്ടാകുമായിരുന്നു. ആദ്യം ഈ ഒരു വിരലില്ലാത്ത കുറ്റം വരുന്നതിന് മുമ്പ് ഒരു കാറില്ലാത്ത ദിവസം ആലോചിച്ചിട്ട് കുറ്റം വരുന്നതാണ്. വളരെയധികം നന്ദി. സണ്ണി ജോസഫ് നമ്മളോടൊപ്പം ചേരുന്നു, കോൺഗ്രസ് നേതാവ്. ശ്രീ സണ്ണി ജോസഫ്, കേരളത്തിൽ ഒരു മന്ത്രിസഭാ പുനഃസംഘടനയുടെ ഒരു സാധ്യത അടുത്തു തന്നെ താങ്കൾ കാണുന്നുണ്ടോ? ഇല്ല, അടുത്തൊന്നുമില്ല. കാരണം തിങ്കളാഴ്ച 9-ാം തീയതി നിയമസഭാ സമ്മേളനം ആരംഭിക്കും. 3-ൽ 18 വരെ സഭാ സമ്മേളനമാണ് തുടർച്ചയായിട്ട്. സഭാ സമ്മേളനത്തിനിടയിൽ മന്ത്രിസഭയിൽ ഇപ്പോൾ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്നത് പോലെ ഒരു പുനഃസംഘടനയ്ക്കുള്ള യാതൊരു സാധ്യതയുമില്ല. ശരി, ജൂലൈ 18 വരെ സഭാ സമ്മേളനം നടക്കുന്നു. ജൂലൈ 18 ശേഷം, കാരണം മുഖ്യമന്ത്രി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ജനങ്ങൾക്ക് മുന്നിൽ മാധ്യമങ്ങളോട് പറഞ്ഞതാണ് മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എന്ന്, ആ വാക്ക് പാലിക്കേണ്ടതല്ലേ? അതോടൊപ്പം ആർ ബാലകൃഷ്ണപിള്ള ആവശ്യപ്പെടുന്നു ഘടകകക്ഷിക്ക് മന്ത്രി വേണം എന്ന്, അതും അംഗീകരിക്കേണ്ടതല്ലേ? അപ്പോൾ സ്വാഭാവികമായും ജൂലൈ 18 ശേഷം ഒരു മന്ത്രിസഭാ പുനഃസംഘടന അനിവാര്യമാകില്ലേ? അനിവാര്യത്തില്ല, അത് വേണമെങ്കിൽ സാധ്യതയുണ്ട്. അത്രമാത്രം ഈ സാഹചര്യങ്ങളുടെ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ഒരിക്കലും പ്രസംഗിപ്പിക്കുന്ന മാധ്യമങ്ങളോട് പറഞ്ഞിട്ടില്ല. അതെല്ലാം തെരഞ്ഞെടുപ്പിന് ശേഷം ആലോചിക്കുമെന്നാവും, തെരഞ്ഞെടുപ്പിന് ശേഷം ആലോചിക്കുമെന്നാവും. ദിനേശിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ചുമതല പ്രതികരിക്കുകയാണ്. അതും അദ്ദേഹം ആലോചിച്ച് കോൺഗ്രസില് UDFല് തികഞ്ഞ ഐക്യത്തോടുകൂടി തന്നെ ഈ കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടാക്കും. ഇതിന് വലിയ മാധ്യമങ്ങളുടെ ഇന്നത്തെ രൂപത്തിലുള്ള വിവാദ ചർച്ചകൾക്ക് അത് എല്ലാ അഭ്യൂഹങ്ങളും അടിസ്ഥാനരഹിതമാക്കി. എല്ലാ അഭ്യൂഹങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് പറയുമ്പോൾ തന്നെ താങ്കൾക്ക് അറിയാം, മുതിർന്ന നേതാവായ താങ്കൾക്ക് തന്നെ അറിയാം, ഒരാൾ ഇപ്പോൾ ഉള്ള മന്ത്രിസഭയിലുള്ള ഒരാൾ പുറത്തേക്ക് പോയെങ്കിൽ മാത്രമേ പുതിയ ഒരാൾക്ക് പ്രവേശനം നൽകാൻ പറ്റൂ. അത് സത്യമല്ലേ? കാരണം രമേശ് ചെന്നിത്തല മന്ത്രിസഭയിൽ വന്നതോടുകൂടി അവിടെ ഫില്ലായി. ഇനി ഒരാൾ പുറത്തേക്ക് പോയെങ്കിലേ പറ്റുള്ളൂ. അത് എ ഗ്രൂപ്പിൽ നിന്നാണോ ഐ ഗ്രൂപ്പിൽ നിന്നാണോ എന്നുള്ള ഒരു അഭിപ്രായ വ്യത്യാസം നിലവിലില്ലേ? അതിലനുസരിച്ചിട്ട് ഞാൻ മുതിർന്ന നേതാവല്ല, ഞാൻ കോൺഗ്രസിന്റെ പ്രവർത്തകരിൽ ഒരാളാണ്, എം എൽ എ മാത്രമാണ് ഞാൻ മുതിർന്ന നേതാവ്. ഇവിടെ വരുന്ന ഒരാളെ കൂട്ടിച്ചേർക്കണമെങ്കിൽ അംഗത്വം സംബന്ധിച്ച പ്രശ്നമുണ്ട്, കൂടുതൽ ആളെ ചേർക്കാൻ കഴിയില്ല. അങ്ങനെ വന്നാൽ ഒരു വേക്കൻസി എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നതാക്കി കൂട്ടിച്ചേർക്കാൻ തീരുമാനിച്ചാൽ അതിന്റെ കൂടെ തന്നെ ഒരു വേക്കൻസി ഉണ്ടാക്കുന്ന കാര്യവും മുഖ്യമന്ത്രിയും കെ പി സി സി പ്രസിഡന്റും അതുപോലെ ശ്രീ രമേശ് ചെന്നിത്തല അച്ചന്ദ്രമത്തിയും അതുപോലെ ഹൈക്കമാൻഡ് ഉൾപ്പെടെയുള്ളവർ സംസാരിച്ച ഒരു കാര്യം.
ശ്രീ സണ്ണി ജോസഫ്, ഇപ്പോൾ ഓരോ ആളുകളെയും മന്ത്രിസഭയിലുള്ള ഓരോ അംഗത്തെയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരെ ഓരോരുത്തരെയും മാറ്റുന്നതിൽ കുറെ പ്രശ്നങ്ങളുണ്ട്. അത് ഒരുപക്ഷെ എൻ എസ് എസിന്റെ അനിഷ്ടം, അതുമല്ലെങ്കിൽ മറ്റൊരു വിഭാഗത്തിന്റെ, തിരുവഞ്ചൂരിനാണെങ്കിൽ മുഖ്യമന്ത്രി കെ സി ജോസഫ്, കെ ബാബു, ഇവർക്കെല്ലാം പിന്നെ ജയലക്ഷ്മി മാറ്റാനും കഴിയില്ല. മറുപക്ഷത്തെ ഐഗ്രൂപ്പ് നോക്കിയാലും അവിടെ അടൂർ പ്രകാശ് കഴിയില്ല, ശിവകുമാർ, എൻ എസ് എസ്, എ പി അനിൽകുമാർ, മറ്റൊരു വിഭാഗം, ആകെ കാണുന്നത് സി എൻ ബാലകൃഷ്ണൻ മാത്രമുള്ളൂ. കാര്യങ്ങൾ സി എൻ ബാലകൃഷ്ണനിലേക്ക് പോകുന്നു എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. പരിഗണിക്കുന്നതാണ്, എല്ലാ താല്പര്യങ്ങളും പരിഗണിക്കുന്ന പാർട്ടിയാണ്, എല്ലാ വിഭാഗങ്ങളെയും പ്രാതിനിധ്യം പ്രതികരിക്കുന്ന പാർട്ടിയാണ്. പക്ഷെ ആരും നിർവഹിച്ചതല്ല, ആർക്കും ഒഴിവാകുന്നതിനുള്ള വൈദഗ്ധ്യം ഉണ്ടാവില്ല. പാർട്ടിക്കും ഗവൺമെന്റിനും ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് ഉണ്ടാവും. ഇപ്പോൾ സജീവ ചർച്ച വിഷയമായിട്ടുണ്ട്. ഒരു കാര്യം കൂടെ, ശ്രീ കെ വി ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ മുഖം മിനുക്കാൻ ശ്രമിക്കും എന്നാണ് പറയുന്നത്. ഇനി കെ വി ഗണേഷ് കുമാറിനെ കൊണ്ടുവന്നാൽ പാർട്ടിക്ക്, മന്ത്രിസഭയ്ക്ക് ഇപ്പോഴുള്ള ആ ഒരു മുഖം മിനുക്കൽ ആ ഉദ്ദേശിക്കുന്ന രീതിയിൽ സാധ്യമാകുമോ, അതോ പിള്ളയുടെ മുഖം മിനുക്കൽ മാത്രമേ അല്ലേ സാധ്യമാവുകയുള്ളൂ? യു ഡി എഫ് യോഗം ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനം എടുക്കാൻ മുഖ്യമന്ത്രി ചുമ്മാൻഡിയെ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനിടയിൽ കേസ് ഞങ്ങളെല്ലാം വ്യക്തിഗതമായ അഭിപ്രായം. യെസ്, വളരെയധികം നന്ദി ശ്രീ സണ്ണി ജോസഫ്. എന്തായാലും അദ്ദേഹം അതേ പറയുകയേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് അദ്ദേഹം എന്തായാലും പോകില്ല. ഇതാണ് ശ്രീ മുസ്തഫയും കൂടെ. എന്തായാലും അതിൽ മന്ത്രിസഭാ പുനഃസംഘടന ഇല്ല എന്ന് പറയാൻ ഇപ്പോൾ സണ്ണി ജോസഫിന് കഴിയില്ല, കാരണം അദ്ദേഹത്തിന്റെ മനസ്സിലും അങ്ങനെ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം പറഞ്ഞത് പിന്നെ അദ്ദേഹത്തിന് കൂടുതലായിട്ട് പറയാൻ പറ്റില്ല. ഇതൊക്കെ നേതൃത്വത്തിലുള്ള അദ്ദേഹം സാധാരണ പ്രവർത്തനം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായത്. മന്ത്രിസഭാ പുനഃസംഘടന ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് പിന്നെ ഉമ്മൻചാണ്ടിയുടെയാണ് ആവശ്യം. ഉമ്മൻചാണ്ടിക്ക് പിടിച്ചു നിൽക്കണം, പിടിച്ചു നിൽക്കാൻ എല്ലാ മാർഗങ്ങളും അടഞ്ഞിരിക്കുക. ഒരു ഗവൺമെന്റിനെ വിലയിരുത്തുന്നത് മുഖ്യമന്ത്രിയെ ആണ് പ്രധാനമായിട്ടും പ്രാഥമികമായിട്ടും വിലയിരുത്തപ്പെടുക, അവരുടെ പ്രകടനങ്ങളാണ് വിലയിരുത്തപ്പെടുക. ഈ ഭരണത്തിനെതിരായിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരെയാണ്, ഇതിന്റെ തലവനായിട്ടുള്ള ഈ മന്ത്രിസഭയുടെ കേരള സംസ്ഥാനം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് നേരെയാണ് ഇത്രയധികം ആരോപണങ്ങളും ഇത്രയധികം വിവാദങ്ങളും ഇത്രയധികം അഴിമതിക്കഥകളും എല്ലാ കാര്യങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓഫീസിന് നേരെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് പ്രതിച്ഛായ മിനിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് അത്. ഒരു വശത്ത് രമേശ് ചെന്നിത്തലയും കൂട്ടരും അനുവദിക്കുന്നുമില്ല. കേന്ദ്രത്തിലുള്ള ആളുകൾക്ക് എ ഐ സി സി നേതൃത്വത്തിൽ വലിയ താല്പര്യവുമില്ല. അപ്പൊ അധികാരം കൈമാറ്റം നടത്തി അല്ലെങ്കിൽ ആരെങ്കിലും മന്ത്രിസഭയ്ക്ക് ഉൾപ്പെടുത്തി ഒരു പിന്തുണ കിട്ടുമോ എന്നുള്ള അവസാനത്തെ വഴിയും അവസാനത്തെ വഴിയാണ് ഇപ്പൊ തേടിക്കൊണ്ടിരിക്കുന്നത്. ശരി, അങ്ങനെ ഒരു അവസാനത്തെ വഴി തേടി എൻ ആർ മായി കൊണ്ടുവരുന്നത് കെ ബി ഗണേഷ് കുമാറിനെയാണെങ്കിൽ എന്ത് ഗുണമുണ്ടാകും? വീണ്ടും പേര് ദോഷമല്ലേ ഉണ്ടാവുകയുള്ളൂ? മുഖം മിനുക്കാൻ വേണ്ടി കെ ബി ഗണേഷ് കുമാറിനെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? അല്ല, അതാ ഞാൻ പറഞ്ഞത്, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്റെ പ്രശ്നം വികാരം. സി പി എമ്മിന് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റ കനത്ത പരാജയം, അതുപോലെ തന്നെ മന്ത്രിസഭാ പുനഃസംഘടനയിൽ കരുത്തന്മാരായ പല ആളുകളും മന്ത്രിസഭയിൽ കൂടി ഉൾക്കൊള്ളുക കൂടി ചെയ്തു കഴിഞ്ഞാൽ സി പി എം വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഒരു വൻപിച്ച പരാജയത്തിലേക്ക് പോകുമെന്ന് ഇദ്ദേഹത്തിന് വളരെ നന്നായിട്ട് അറിയാം. അപ്പോ സി പി എമ്മിന് ഇപ്പോഴത്തുള്ള ഒരു പ്രധാന പ്രശ്നം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കുള്ള വൻപിച്ച ജനകീയ താല്പര്യം, അതുപോലെ തന്നെ മന്ത്രിസഭയിൽ കരുത്തുമാരുകൾ പിന്നെയും കൂടി വന്നു കഴിഞ്ഞാൽ ഈ പാർട്ടിക്ക് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വൻപിച്ച പരാജയം സംഭവിക്കുമെന്ന് ഇദ്ദേഹത്തിന്റെ മുഖഭാവങ്ങളിൽ കൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ മുഖ്യമന്ത്രി പരസ്യമായി വെല്ലുവിളിച്ചത്. ഈ തെരഞ്ഞെടുപ്പ് കൂടി നിങ്ങൾ നോക്കിക്കോ, കാരണം ജനങ്ങൾ ആരെയാണ് ആഗ്രഹിക്കുന്നത് എന്ന് പരസ്യമായി വെല്ലുവിളിച്ച് ആ വെല്ലുവിളിക്ക് മറുപടി പോലും കൊടുക്കാൻ സി പി എമ്മിന് സാധിച്ചില്ല. ദാരുണമായ ഒരു പരാജയം കേരളത്തിനും സംഭവിച്ചു. ഒരു മറുവശമുണ്ടെന്ന് തോന്നുന്നു, കാരണം മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുമെന്ന്. ഒരു 10-10 അതും അല്ലെങ്കിൽ 9-11 എന്നുള്ള രീതിയിലേക്ക് യു ഡി എഫ് പോയിരുന്നെങ്കിൽ പുനഃസംഘടന വളരെ എളുപ്പമായിരുന്നു. മുഖ്യമന്ത്രിക്ക് ഇന്ന് ഈ കാണുന്ന പിന്തുണയൊന്നും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. അപ്പോ പുനഃസംഘടന അതിനുശേഷം ആകാം എന്ന് മുഖ്യമന്ത്രി പ്രതീക്ഷിച്ചു. അപ്രതീക്ഷിതമായി 14 വരെ എത്തി. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം നടന്നു. മുഖ്യമന്ത്രി ഉദ്ദേശിച്ചതുപോലെ പുനഃസംഘടന അത്ര എളുപ്പമായില്ല. അങ്ങനെ ചിന്തിച്ചുകൂടെ?
ഇതൊക്കെ തികച്ചും തെറ്റല്ല. ഞാൻ പറഞ്ഞല്ലോ മുഖ്യമന്ത്രിക്ക് മന്ത്രിസഭാ വികസനവുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ അധികാരമുണ്ട്. പക്ഷേ അദ്ദേഹം ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വസിക്കുന്ന ഒരു മഹത്തായ ജനാധിപത്യ വിശ്വാസിയാണ്. അദ്ദേഹം അത് പാർട്ടിയിൽ ചർച്ചയും യു ഡി എഫിൽ ചർച്ചയും സമാധാനം ഉണ്ടാക്കിയതിനു ശേഷമേ അദ്ദേഹം മന്ത്രിസ്ഥാനത്തേക്ക് ആളുകളെ കൊണ്ടുവരുന്നുള്ളൂ. അത് മാത്രമല്ല സുരേഷ്, അദ്ദേഹം മന്ത്രിസ്ഥാനത്തേക്ക് പുതിയ ആളുകളേക്ക് കൊണ്ടുവരുന്നെങ്കിൽ അത് പാർട്ടിക്കും യു ഡി എഫിനും വലിയ ഇമേജ് സൃഷ്ടിക്കുന്ന ആളുകളേക്ക് കൊണ്ടുവരിക. അതുകൊണ്ട് തന്നെ ഈ ചർച്ചകൾ, ഞാൻ പറഞ്ഞു ഇപ്പോഴുള്ള ഈ ചർച്ചകൾ തികച്ചും തെറ്റായ ചർച്ചകളാണ്. ഇപ്പോൾ മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് മുഖ്യമന്ത്രി താല്പര്യം കാണിച്ചു തുടങ്ങിയിട്ടില്ല. മുഖ്യമന്ത്രി ഒരു വാക്ക് പറഞ്ഞെങ്കിൽ അത് തീർച്ചയായും കേരളത്തിൽ യു ഡി എഫിന്റെ അകത്ത് കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ അല്ല ഈ തെറ്റായ ചർച്ചകൾ എന്ന് താങ്കൾ പറഞ്ഞത് മനസ്സിലായില്ല. ഒന്ന്, ആരാണ് തെറ്റായ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്? മാധ്യമങ്ങളോ ഇടതുപക്ഷമോ? അല്ലല്ലോ, സ്വന്തം മുഖ്യമന്ത്രിയല്ലേ. അല്ല, സ്വന്തം മുഖ്യമന്ത്രി ഇപ്പോഴൊരു ചർച്ച പറഞ്ഞില്ലല്ലോ. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞൊരു കാര്യമാണ്. ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആ ഒരു പ്രസ്താവന നടത്തിയെങ്കിൽ അത് ശക്തമായ അദ്ദേഹം കറക്റ്റായ സമയത്ത്, അതിന്റെ ഏറ്റവും നല്ല സമയത്ത് തന്നെ അദ്ദേഹം മന്ത്രിസഭാ വികസനം നടത്തും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ ഇപ്പോൾ മാധ്യമങ്ങൾക്കൊരു വിഷയമില്ല എന്നതിന്റെ പേരിൽ മാധ്യമങ്ങൾ ഈ ഇഷ്യൂ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് കോൺഗ്രസ് പാർട്ടിയെയും യു ഡി എഫിനെയും തകർക്കാനുള്ള ഒരു കുൽസിതമായ ശ്രമമാണ്. അതിന്റെ പിന്നിൽ സി പി എം ആണ്. പ്രത്യേകിച്ച് കേരളത്തിൽ സി പി എം തകർന്നുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ സി പി എം നടത്തുന്ന ഒരു ബുദ്ധിപരമായ ഒരു ചർച്ചയാണ്. ഒരു ശ്രീ റോബിൻ നമ്മളോടൊപ്പം ഷാർജയിൽ നിന്നും ചേരുന്നു. ശ്രീ റോബിൻ, കേൾക്കാമോ? കേൾക്കാം. റോബിൻ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഒരു മന്ത്രിസഭാ പുനഃസംഘടനയുടെ സാധ്യത റോബിൻ എങ്ങനെ കാണുന്നു? മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുന്നതാണെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. കാരണം കേരള കോൺഗ്രസ് ബിയുടെ ഒരു പ്രതിനിധി മന്ത്രിസഭയിലില്ല. ഇന്ന് നിലവിലുള്ള എം എൽ എ മാരുള്ള എല്ലാ ഘടകകക്ഷികൾക്കും മന്ത്രിസ്ഥാനമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അവസരത്തിൽ ആദ്യമേ തന്നെ കേരള കോൺഗ്രസ് ബിക്ക് മന്ത്രിസ്ഥാനം ഉണ്ടായിരുന്നു. അത് ചില പ്രത്യേക സാഹചര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ റെസിഗ്നേഷൻ ആവശ്യപ്പെട്ടു. അത് രാജി കൊടുക്കുകയും രാജിവെക്കുകയും പ്രശ്നങ്ങളെല്ലാം തീർന്നു കഴിയുമ്പോൾ തിരിച്ച് മന്ത്രിസഭയിൽ എടുക്കാമെന്നുള്ള ഒരു ഉറപ്പിന്മേലാണ് അന്ന് രാജി കൊടുക്കുകയും വാങ്ങിക്കുകയും ഒക്കെ ചെയ്തെന്നുള്ളത് നമ്മൾ മാധ്യമങ്ങളെല്ലാം കണ്ടതാണ്. അപ്പോ ഇന്ന് ആ പ്രശ്നങ്ങളൊക്കെ തീർന്ന സ്ഥിതിക്ക് പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ പാർട്ടി പോലും ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ അത് തീർച്ചയായിട്ടും അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ മന്ത്രിസഭ ഒന്ന് പുനഃസംഘടിപ്പിക്കേണ്ടതാണ്. അല്ല, പക്ഷേ ഈ ബാലകൃഷ്ണ പിള്ള പറയുന്നതിനെ റോബിൻ എങ്ങനെ വിശ്വസിക്കും? ആദ്യം പിള്ളയെ മന്ത്രിയാക്കി, പിള്ള അകത്ത് പോയപ്പോൾ മകനെയാക്കി, തിരിച്ചു വന്നപ്പോൾ വീണ്ടും തമ്മിൽ തല്ല്, എന്നിട്ട് പറയുന്നു മകനും വേണ്ട മന്ത്രിയും വേണ്ട എന്ന് പറയുന്നു. ഈ പിള്ളയ്ക്ക് തന്നെ അല്ലെങ്കിൽ മകന് വീണ്ടും മന്ത്രിസ്ഥാനം കൊടുത്താൽ വീണ്ടും ഇതൊക്കെ ആവർത്തിക്കും. അതിനുള്ള സാഹചര്യങ്ങൾ നമുക്ക് തന്നെ അറിയാവുന്നതല്ലേ? കാരണം പാർട്ടിയുടെ എം എൽ എ മന്ത്രിയുമായിട്ടിരുന്ന ആളെ മുന്നണിയുടെ നേതൃത്വം കൊടുക്കുന്ന പാർട്ടി തന്നെ ഹൈജാക്ക് ചെയ്ത് വെച്ചിരുന്ന ഒരു അവസ്ഥ അത് നമുക്കറിയാവുന്നതല്ലേ? പാർട്ടിക്ക് വിധേയനായിട്ട് പ്രവർത്തിക്കാതെ വന്നപ്പോഴത്തേന് ഏക എം എൽ എ ആണെങ്കിലും ഏക മന്ത്രി ആണെങ്കിൽ കൂടിയും പാർട്ടി ആവശ്യപ്പെട്ടു രാജിവെപ്പിക്കണം, മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കണം എന്നാവശ്യപ്പെട്ടു. പക്ഷെ അന്ന് ചെയ്തില്ല. അതിന് പകരം അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഇഷ്യൂസ് പുറത്തു വന്നു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തോട് മാറി നിൽക്കണം, പ്രതിച്ഛായക്ക് മങ്ങൽ ഏൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തോട് മാറി നിൽക്കണം എന്നാവശ്യപ്പെട്ട്. ആ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല, ഒരു കേസും ഇല്ല, ഒരു പ്രശ്നങ്ങളും ഇല്ല, അദ്ദേഹം കുറ്റക്കാരനുമല്ല. അപ്പോൾ അദ്ദേഹത്തെ തിരിച്ചെടുക്കണം. ഇപ്പോൾ അദ്ദേഹം പാർട്ടിക്ക് വിധേയനാവുക കൂടി ചെയ്തു. ശരി, അങ്ങനെ അങ്ങനെ പറയാം. പക്ഷെ അതിലൊരു വിഷയം വീണ്ടും കിടപ്പുണ്ടല്ലോ. എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വെച്ച് സോളാർ കേസിലെ പ്രതി ബിജു രാധാകൃഷ്ണൻ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചത് എം ഐ ഷാനവാസിന്റെ ശുപാർശയോടുകൂടിയാണെന്ന് പറയുന്നു. അന്ന് ബിജു രാധാകൃഷ്ണൻ പറഞ്ഞത് മുഴുവൻ കെ ബി ഗണേഷ് കുമാറിനെ കുറിച്ചുള്ള പരാതിയായിരുന്നു. ഇതൊക്കെ വീണ്ടും തലമുക്കി വരില്ലേ? അതാണോ അല്ലയോ എന്നുള്ളത് പറഞ്ഞിട്ടില്ല. ആണെങ്കിൽ അദ്ദേഹം അത് പുറത്ത് പറയണം, മുഖ്യമന്ത്രി അത് പറയണം. അദ്ദേഹം അത് ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ അതാണോ അല്ലയോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇത് ബിജു രാധാകൃഷ്ണൻ പ്രതിയായിട്ടുള്ള, ഇപ്പൊ സരിത ഓരോ വിഷയങ്ങൾ പറയുന്നില്ലേ? പ്രതിയായിട്ടുള്ള ആളുകള് ഓരോ വിഷയങ്ങൾ, ഇപ്പൊ അബ്ദുള്ള കുട്ടിയുടെ പേരിലും മറ്റ് പലരുടെയും പേരില് പറയുന്നുണ്ട്. ഇപ്പൊ അടുത്ത എന്റെ ഒരു യുവ നേതാവാണ് എന്റെ കുട്ടിയുടെ അച്ഛൻ എന്ന് പറയുന്നു. ഇപ്പൊ ഇങ്ങനെ പ്രതികളായിട്ടുള്ളവര് പല സ്റ്റേറ്റ്മെന്റും പല ദിവസവും കൊടുക്കുന്നുണ്ട്. അപ്പോ അതൊക്കെ മുഖവിലേക്ക് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭരണം പിന്നെ മുന്നോട്ട് പോവുകയില്ലല്ലോ. അധികാരത്തിലിരിക്കുന്നവരെ പറ്റി, പിന്നെ ഇടതുപക്ഷത്തിന്റെ സ്നേഹം പറയുന്നതിനെ പറ്റി ഒരു ഒരു കാര്യമൊന്നും ഞാൻ പറഞ്ഞോട്ടെ അതിനെ പറ്റിയിട്ട്.
അദ്ദേഹം എന്ത് അർത്ഥത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ അനുദിനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നത്? ഇത് മുഖ്യമന്ത്രി അറിയായി, ഈ യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിലേറിയ അന്ന് മുതൽ ഇവർ പറയുന്നതാണ് മുഖ്യമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ മോശമാണ്, ഈ മുന്നണി ഇനി വീണ്ടും അധികാരത്തിൽ വരില്ല, പാർലമെന്റിൽ ഒരൊറ്റ സീറ്റ് പോലും കിട്ടില്ല, ഇതെല്ലാം തെറ്റാണെന്ന് തെളിയിച്ചുകൊണ്ട് കരുത്ത് തെളിയിച്ച് യു ഡി എഫ് ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും പറയുകയാണ് മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ മങ്ങിക്കൊണ്ടിരിക്കുകയാണ്, യു ഡി എഫ് ഗവൺമെന്റിന്റെ പ്രതിച്ഛായ മങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അവരവരുടെ വീട്ടിലുള്ള കാര്യങ്ങൾ ആദ്യമേ അന്വേഷിക്കൂ, നിങ്ങൾ തിരുത്തു എന്ന് മാത്രമേ എനിക്ക് അതിനെ. ആദ്യം മായൻ സാർ പറഞ്ഞതിനെ പറ്റിയിട്ടൊരു അഭിപ്രായം പറയാം. ഈ പാർട്ടി സി പി ഐ എം കനത്ത പരാജയം ഏറ്റുവാങ്ങിയെന്ന് പറയുകയുണ്ടായി. ഇവിടെ എവിടെ കനത്ത പരാജയം ഏറ്റുവാങ്ങിയത്? ശരിയാണ്, ഞങ്ങൾ സി പി ഐ എം മൂന്ന് സംസ്ഥാനങ്ങളിലാണ് കാര്യമായ സ്വാധീനമുള്ളത്. ആ മൂന്ന് സംസ്ഥാനങ്ങളിൽ ബംഗാളിൽ കനത്ത പരാജയവും കനത്ത തിരിച്ചടിയും ഒക്കെ പാർട്ടിക്ക് നേരിട്ടുണ്ട്. അത് പാർട്ടി പാർട്ടി പഠിക്കുന്നുണ്ട്, അതിനെ കുറിച്ചിട്ട് ശാശ്വതമായ പരിഹാരം പാർട്ടി കാണും. ഇത്രയധികം പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് നേട്ടമാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്? ഒരു ശകലം കേരളത്തിൽ മാത്രം, വേറെ എവിടെയാണ് ഇത്രയും പടർന്നു പന്തലിച്ച സ്വതന്ത്ര ഇന്ത്യയുടെ സമയത്ത് തന്നെ രൂപീകരിക്കപ്പെട്ട കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനം എന്ന് കൊട്ടിഘോഷിക്കപ്പെട്ടു വന്നിട്ടുള്ള ഇന്ത്യ ഒരുപാട് കാലം ഭരിച്ച ഈ കോൺഗ്രസ് പാർട്ടി എവിടെയാണുള്ളത്? സി പി ഐ എം മൂന്ന് സംസ്ഥാനങ്ങളിലാണുള്ളത്. ത്രിപുരയിൽ വളരെ ശക്തമായി രണ്ട് സീറ്റിലും ജയിച്ചു. ഇവിടെ നമ്മൾ 8 സീറ്റിൽ ജയിച്ചു, 20 സീറ്റിൽ 8 സീറ്റിൽ ജയിച്ചു എന്ന് പറഞ്ഞാൽ മൊത്തത്തിലുള്ള വോട്ടെടുപ്പ് വോട്ടും കൃത്യമായ കണക്ക് ഈ വിഷയത്തിലെല്ലാം. പിന്നെ സി പി ഐ എം തകർന്നുപോയി, കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചുപോയി എന്നുള്ള ഒരു വാക്കുകൾക്ക് ഒരു പ്രാധാന്യമില്ല. സി പി ഐ എം പല സ്ഥലങ്ങളിലും തിരിച്ചടി നേരിട്ടുണ്ട്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അതൊക്കെ ശക്തമായി തിരിച്ചു വരുന്നുണ്ട്. ബംഗാളിലെ വിഷയം കൂടി ബംഗാളിൽ ശരിയാണ്, ബംഗാളിലെ ഉൾക്കൊള്ളുന്നു. എം ജി രാധാകൃഷ്ണൻ ഇപ്പോൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു, ദയവായി ക്ഷമിക്കുക. കേൾക്കാമോ? ഹലോ ഹലോ ഹലോ. ശ്രീ എം ജി രാധാകൃഷ്ണൻ, നേരത്തെ ചോദിച്ച കാര്യം നേരത്തെ വ്യക്തമായിരുന്നില്ല, അതുകൊണ്ട് ഒരിക്കൽ കൂടെ ചോദിക്കുകയാണ്. കാരണം ആർ ബാലകൃഷ്ണൻ പിള്ളയ്ക്കും കെ ബി ഗണേഷ് കുമാറിനും മന്ത്രിസ്ഥാനം നൽകണമെന്ന് പാർട്ടി ആവശ്യപ്പെടുന്നു. ഇനിയിപ്പോൾ ജൂലൈ 18 നിയമസഭാ സമ്മേളനം കഴിഞ്ഞാൽ ഈ ആവശ്യം പരിഗണിക്കേണ്ടി വരില്ലേ? അതുവരെ അല്ലേ ഇനിയിപ്പോൾ പരമാവധി പറഞ്ഞു നിൽക്കാൻ കഴിയൂ? അല്ല, അത് ആശ്രയിച്ചിരിക്കുന്നത് ബാലകൃഷ്ണപിള്ള രീതിയുമായി. അദ്ദേഹം അവകാശപ്പെട്ടിരുന്നത് പോലെ മുഖ്യമന്ത്രി അടക്കമുള്ളവരെ ബുദ്ധിമുട്ടിലാക്കുന്ന, സമ്മർദ്ദത്തിലാക്കുന്ന ചില രേഖകളും വസ്തുതകളും അദ്ദേഹത്തിന് ഉണ്ട് എന്ന് അദ്ദേഹം അവകാശപ്പെട്ടുകൊണ്ടാണ് ഈ സമ്മർദ്ദം ചെലുത്തുന്നതും ഒരു ബ്ലാക്ക്മെയിൽ നടത്തുന്നതും എന്നുള്ളത് കൊണ്ട് നമുക്കിപ്പോൾ അത് എത്രമാത്രം മുഖ്യമന്ത്രി വഴങ്ങും എന്നുള്ളത് ആ കത്തിൽ അദ്ദേഹം ഉണ്ടെന്ന് അവകാശപ്പെടുന്ന കാര്യങ്ങളിലെ പിന്നെ കത്തിലെ കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഒരുപക്ഷെ മുഖ്യമന്ത്രി ഇപ്പോൾ അതിന് പൂർണ്ണമായിട്ടും വഴങ്ങുന്നില്ല എന്നുള്ളത് മറ്റു കാണിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് അതിന്റെ പ്രശ്നത്തിനെ കുറിച്ചിന്റെ ഗുരുതരാവസ്ഥയെക്കുറിച്ച് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ആവണം ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കണം എന്നുള്ള നിലപാടിൽ അദ്ദേഹത്തിന് ഉറച്ചിട്ടുണ്ട്. താങ്കൾ പറയുന്നത് പോലെ താങ്കൾ പറയുന്നതിന്റെ ആന്തരികാർത്ഥം മനസ്സിലാകുന്നുണ്ട്. കാരണം പിള്ള കത്ത് ഉണ്ട് എന്ന് പറയുന്നു, അത് പുറത്തു വന്നാൽ ഉണ്ടാകാവുന്ന ഭീഷണി, അതാണ് താങ്കൾ പറയുന്നത് പോലെ അതിന്റെ ഗൗരവം എന്ന് താങ്കൾ പറയുന്നത്. അപ്പോൾ അവിടെയാണ് എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും തമ്മിലുള്ള തർക്കം വരുന്നത്. ഗണേഷ് കുമാറിനെ ഉൾപ്പെടുത്തണമെങ്കിൽ ഒരാളെ ഒഴിവാക്കിയേ തീരൂ, അത് ആരെ ഒഴിവാക്കണം എന്നുള്ളതല്ലേ ഇപ്പോഴത്തെ അടിസ്ഥാന പ്രശ്നം? അതെ, ഇപ്പോഴത്തെ പ്രശ്നം അതാണ്. കാരണം കോൺഗ്രസിനുള്ളിൽ ഗണേഷ് കുമാറിനെ ഉൾപ്പെടുത്തുന്നതിനുള്ളിൽ ഉണ്ടാവാൻ പോകുന്ന പ്രശ്നങ്ങൾ കാരണമാണ് മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ നടത്തിയെടുക്കാൻ പറ്റാത്തത്. പക്ഷെ അതിനർത്ഥം അദ്ദേഹം അതിന്റെ അതോടൊപ്പം അദ്ദേഹം പറയുന്നത് ഈ സമ്മർദ്ദത്തിന് കിടക്കുന്നില്ല എന്നുള്ള സൂചനകളൊക്കെ ഉണ്ടെങ്കിൽ ഗണേഷ് കുമാറിനെ തിരിച്ചെടുക്കും എന്നുള്ള കാര്യം അദ്ദേഹം ഏറെക്കുറെ ഉറച്ചു നിൽക്കുന്നുണ്ട്. അത് നിൽക്കുന്നതിന്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണം ബാലകൃഷ്ണപിള്ളയുടെ സമ്മർദ്ദവും ഭീഷണിയും തന്നെ ആവണം എന്നുള്ളതാണ് സാധാരണ യുക്തിക്ക് തോന്നുന്നത്. അതിൽ അദ്ദേഹം ഉണ്ടെന്ന് പറയുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് മാത്രമല്ല മന്ത്രിസഭയിൽ സാധ്യതയുണ്ട് എന്നുള്ള ബാലകൃഷ്ണപിള്ള അവകാശവാദം മാത്രമേ ഈ ഗണേഷ് കുമാറിനെ ഉൾപ്പെടുത്തണമെന്നുള്ള മുഖ്യമന്ത്രി നിർബന്ധപ്പെട്ടു പിന്നിൽ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അഥവാ അല്ല അതല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായും പാർട്ടിക്കുള്ളിലുള്ള ഒരു വിഭാഗത്തിന് ഐ ഗ്രൂപ്പിനും ഐ ഗ്രൂപ്പിനും ഒരുപോലെ താല്പര്യമെന്നുകൊണ്ട് മുഖ്യമന്ത്രി വ്യക്തിപരമായി വാദിക്കണം എന്നുള്ളത് നമുക്ക്. പക്ഷെ ഇവിടെ ഇവിടെ ഒരു കാര്യം കൂടെ ശ്രീ എം ജി രാധാകൃഷ്ണൻ, ഇപ്പോൾ മുഖം മിനുക്കാനാണ് മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുന്നത് എന്ന് കോൺഗ്രസ് വാദിച്ച്
കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ വന്നാൽ ആ പറയുന്ന വാക്കിനെ എങ്ങനെ ന്യായീകരിക്കാൻ നീതീകരിക്കാൻ കഴിയും? കാരണം കെ ബി ഗണേഷ് കുമാർ വരുന്നതോടുകൂടി ഒരു മുഖം മിനുക്കി എന്ന് അവകാശപ്പെടാനും കഴിയില്ല. മന്ത്രിമാർ മുൻ യു ഡി എഫ് ഗവൺമെന്റ് മന്ത്രിസഭകളുമായി വലിയ അഴിമതിയാക്കുക നേരിടാത്ത മന്ത്രിമാരാണ് ഒൻപത് പേരെങ്കിലും പല തരത്തിലുള്ള അക്രമത്തിന്റെ ഭാഗമായി രാജിവെച്ചിരിക്കുന്നവരാണ് മന്ത്രി. അപ്പോൾ ഈ മുഖം നിൽക്കണം എന്ന് പറയുന്നത് ഈ രതീഷ് കുമാറിനെ ഉൾപ്പെടുത്താനുള്ള ഒരു തത്വത്തിന്റെ ഒരു ഒഴിക്കഴിവ് മാത്രമാണെന്നുള്ള സംശയമായിരുന്നു. രതീഷ് കുമാറിന്റെ മന്ത്രിയാക്കണം എന്ന അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ അജണ്ട അദ്ദേഹം നൽകാനിലേക്ക് മാറ്റിവെച്ചാലും അദ്ദേഹം അത് വീണ്ടും വീണ്ടും പ്രസ് ചെയ്ത് നടക്കാൻ സാധ്യതയുണ്ട്. അതിനുള്ള ക്ഷമ പ്രധാനപ്പെട്ട മാത്രമേ ഉള്ളൂ. ഒരു ഒറ്റൊരു കാര്യം കൂടെ ശ്രീ എം ജി രാധാകൃഷ്ണൻ, ഇപ്പോൾ സർക്കാരും അതോടൊപ്പം തന്നെ പാർട്ടിയും ചില കാര്യങ്ങളിൽ, അത് പല കാര്യങ്ങളിൽ, ഒന്ന് ബാർ ലൈസൻസ് പുതുക്കുന്ന കാര്യത്തിലാണെങ്കിൽ, ഏറ്റവും ഒടുവിൽ അനാഥ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ, സർക്കാരിനും പാർട്ടിക്കും രണ്ട് നിലപാടാണ്. ഇപ്പോൾ മന്ത്രിസഭാ പുനഃസംഘടനയുടെ കാര്യം വരുമ്പോഴും കെ പി സി സി അധ്യക്ഷനും മുൻ കെ പി സി സി അധ്യക്ഷനും ഒക്കെ ഇത് വേണ്ട എന്ന് പറയുന്നു. മുഖ്യമന്ത്രിയും എ ഗ്രൂപ്പുമാണ് ഇത് വേണം എന്ന് പറയുന്നത്. അതിന്റെ ഒരു രാഷ്ട്രീയം എന്താണ്? അത് വേറൊരു രാഷ്ട്രീയമല്ല, എ ഗ്രൂപ്പിന്റെ രാഷ്ട്രീയം പോലും അല്ല, അത് മുഖ്യമന്ത്രിയുടെ താല്പര്യം മാത്രമാണ്. മുഖ്യമന്ത്രി കൊടുത്ത ഒരു വാക്ക് എന്നുള്ളത് ഒരു വശത്ത്, മറിച്ചിട്ട് സരിത പ്രശ്നത്തിൽ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാൻ ഇനിയും ബാധ്യതയുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആശയങ്ങളുടെ ഒരു ഒരു കൂട്ടമെങ്കിലും ബാധ്യതയുള്ള ഇടത്തുണ്ട്. അത് രഹസ്യങ്ങൾ പുറത്തു വരാതിരിക്കാനുള്ള ഒരു ഉപാധിയായിട്ട് ഒരു ധാരണയായിട്ട് ആണ് ഗണേഷ് കുമാർ മന്ത്രിയാകുന്നത്. തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ഒരു പേഴ്സണൽ അജണ്ടയ്ക്കപ്പുറത്ത് ഗണേഷ് കുമാറിന്റെ മന്ത്രിസഭാ പ്രവേശനവും മുഖ്യമന്ത്രിക്ക് മന്ത്രിസഭാനവും ഒന്നും മറ്റൊന്നിനും ഒരു പ്രസക്തിയുണ്ട്. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ അജണ്ടയാണ്. ഇന്ന് എ ഗ്രൂപ്പ് ഇന്ന് കോൺഗ്രസ് മുഖ്യമന്ത്രി എ ഗ്രൂപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ടുണ്ട്. എ ഗ്രൂപ്പിൽ അദ്ദേഹത്തിനെതിരെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഈ താല്പര്യത്തിന് ഒപ്പം നിൽക്കുന്ന ഒരു രീതി എ ഗ്രൂപ്പ് കൈപ്പറ്റിരിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് അടിസ്ഥാനപരമായിട്ട് മുഖ്യമന്ത്രിയുടെ മാത്രം അജണ്ടയാണ് ഗണേഷ് കുമാർ കൊടുക്കുന്നത്. യെസ്, വളരെയധികം നന്ദി ശ്രീ എം ജി രാധാകൃഷ്ണൻ ചർച്ചയിൽ പങ്കെടുത്ത് അഭിപ്രായം അറിയിച്ചതിൽ. എന്നാർമായി ഇതാണ് ശ്രീ എം ജി രാധാകൃഷ്ണൻ പറയുന്നത്, മുഖ്യമന്ത്രിയുടെ മാത്രം അജണ്ടയാണ്. ആത്മാർത്ഥമായി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ എ ഗ്രൂപ്പിന് പോലും മന്ത്രിസഭാ പുനഃസംഘടന വേണം എന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ മുഖ്യമന്ത്രിക്ക് ചില കാര്യങ്ങൾ നന്നായിട്ടറിയാം. അതാണ് ശ്രീ ബാലകൃഷ്ണ ശ്രീ എം ജി രാധാകൃഷ്ണൻ പറയുന്നത്, ബാലകൃഷ്ണപിള്ളയുടെ കയ്യിലുള്ള കത്ത് ഉണ്ട് എന്ന് പറയപ്പെടുന്നത് പോലുള്ള കാര്യങ്ങൾ, അത് ഗൗരവമുള്ളതാണെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. അതിന്റെ ഗൗരവം അറിയാവുന്നത് കൊണ്ടാണ് മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ കൊണ്ടുവന്ന് കാര്യം പരിഹരിക്കണമെന്ന് പറയുന്നത്. സുരേഷ്, ഇതിനേക്കാളും വലിയ തീവ്രമായ പ്രക്ഷോഭങ്ങളിലെ സരിതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സി പി എം കേരളത്തിൽ നടത്തിയത് എത്ര വലിയ തീവ്രമായ പ്രക്ഷോഭമായിരുന്നു. എന്നിട്ടെന്തായി? മുഖ്യമന്ത്രി വെല്ലുവിളിച്ചുകൊണ്ട് നടന്ന് മുന്നോട്ട് പോയില്ലേ? അതിനുശേഷം തെരഞ്ഞെടുപ്പിനെ നേരിട്ടില്ലേ? ജയിച്ചു വന്നില്ലേ? കെ സി വേണുഗോപാലിനെ പോലെയുള്ള ആളുകൾക്കെതിരെ ആരാണ് വള്ളപ്പള്ളി നടേശനും ഗൗരിയമ്മയെ പോലെയുള്ള ഞങ്ങളുടെ കൂടെ നിന്ന ആളുകളൊക്കെ തന്നെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് പോലും മത്സരിച്ചിട്ട് ആലപ്പുഴയിൽ പോലും ജയിച്ചു വരാൻ സാധിച്ചില്ല. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളിയതാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി മെങ്ങിയാന്ന് വെല്ലുവിളിച്ചത്. അങ്ങനെ ഒരു കത്തുണ്ടെങ്കിൽ പുറത്തു വരട്ടെ, വെല്ലുവിളി നടത്തിയില്ലേ, പുറത്തു കൊണ്ടുവന്നു. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയിരിക്കുക. ആ മുഖ്യമന്ത്രിയെ തകർക്കാനൊന്നും ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനം വിചാരിച്ചാൽ ഇപ്പൊ നടത്തില്ല. കാരണം ആദ്യം സി പി എമ്മിന്റെ അകത്ത് തന്നെ മുഖ്യമന്ത്രിയെ തകർക്കുന്നില്ല. പക്ഷേ മുഖ്യമന്ത്രിക്ക് ഒന്നും ആലോചിച്ചു നോക്കൂ. ഇപ്പോൾ കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ എ ഐ ഗ്രൂപ്പ് നോക്കിയാൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രാധാന്യമില്ല, വനം ഗതാഗത വകുപ്പ്, കെ സി ജോസഫ് സാംസ്കാരികം പബ്ലിക് റിലേഷൻസ് ഒക്കെ പറഞ്ഞു കിടക്കുന്നു. ആകെയുള്ളത് കെ ബാബുവിന്റെ കയ്യില, പിന്നെ ഉള്ളത് ജയലക്ഷ്മി, എന്താ വകുപ്പ് എന്നറിയാം. അപ്പുറത്ത് നോക്കുക, രമേശ് ചെന്നിത്തല ഉണ്ട്, ആഭ്യന്തരം, അടൂർ പ്രകാശുണ്ട്, റവന്യൂ, വി എസ് ശിവകുമാർ പ്രധാനപ്പെട്ട വകുപ്പ് തന്നെയാണ്, അനിൽകുമാർ പ്രധാനപ്പെട്ട വകുപ്പ് തന്നെയാണ്, സി എൻ ബാലകൃഷ്ണൻ പ്രധാനപ്പെട്ട വകുപ്പ്. ഇതെല്ലാം എടുത്തു നോക്കുമ്പോൾ എ ഗ്രൂപ്പിന് നിരാശയുണ്ടെങ്കിൽ അത് കാണേണ്ടതല്ലേ? അതുകൊണ്ടല്ലേ പറയുന്നത് പുനഃസംഘടിപ്പിക്കൂ, ഒരാളെ പുറത്തേക്ക് കളഞ്ഞ് ഞങ്ങളിൽ ഒരാളെ നല്ലൊരു വകുപ്പ്
ഒന്ന് മൊത്തം റീസ്ട്രക്ചർ ചെയ്ത് നല്ല വകുപ്പ് ഞങ്ങൾക്കും വേണമെന്ന് എ ഗ്രൂപ്പ് ആഗ്രഹിച്ചാൽ അതിൽ തെറ്റില്ല. കാര്യം കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഗ്രൂപ്പൊക്കെ ഉണ്ട്, പക്ഷേ ഇത്തരം ചില കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടി അളക്കാൻ ഒരിക്കലും പറ്റില്ല. ഈ പാർട്ടിയിൽ ഗ്രൂപ്പുണ്ടെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നു സണ്ണി ജോസഫിനെ പോലുള്ള ആളുകളുടെ ഗ്രൂപ്പ് എന്താണ് നിർമ്മിച്ചത് നിങ്ങൾക്ക് അറിയാം. പക്ഷേ അദ്ദേഹത്തിന്റെ പോലും നിലപാട് നിങ്ങൾ കണ്ടില്ല. ഈ പാർട്ടിക്കകത്ത് അങ്ങനെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള വ്യക്തമായ നിലപാടൊന്നുമില്ല. മുഖ്യമന്ത്രിക്ക് വിവേചന അധികാരമുള്ളതാണ് മന്ത്രിസഭാ വികസനം. അതുമായി അദ്ദേഹം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അദ്ദേഹം യു ഡി എഫിൽ ചർച്ചയും കോൺഗ്രസ് പാർട്ടിയിലെ ഉന്നതന്മാരായ നേതാക്കന്മാരുമായി ചർച്ചയും പാർട്ടിക്കകത്ത് ചർച്ചയും ജനാധിപത്യ രീതിയിൽ ഏറ്റവും നല്ല മന്ത്രിസഭാ പുനഃസംഘടന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയെടുക്കുമെന്നുള്ള കാര്യത്തിൽ ഏത് കൊച്ചു കുഞ്ഞിന് പോലും അറിയാം. അതുകൊണ്ടാണ് എന്റെ സഹപ്രവർത്തകരെ പോലുള്ള ആളുകൾക്ക് ഭയങ്കര വൈകാരികമായി പ്രതികരിക്കേണ്ടി വരുന്നത്. കാരണം അദ്ദേഹത്തിന് അറിയാം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എടുക്കുന്ന തീരുമാനങ്ങൾ ഒരിക്കലും സി പി എമ്മിന് ഗുണപ്രദമാവില്ല, അവർക്ക് വലിയ പരാജയമാണ് ശ്രദ്ധിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇവരൊക്കെ തന്നെ വൈകാരികമായിട്ട് സംസാരിക്കുന്നത്. അല്ലാതെ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ഒരു നിലപാട് കേരളത്തിലെ ജനങ്ങൾ എടുക്കില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. അതുകൊണ്ട് മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമയമല്ല ഇത്. സമയമുണ്ട്, അതിനുശേഷം ചർച്ച ചെയ്യപ്പെടും. ഈ സരിത എന്ന് പറയുന്നതും കത്ത് ലെറ്റർ ബോംബ് എന്ന് പറയുന്നതും ഇതൊക്കെ കേരളം കുറെ കേട്ടു, കേരളം അനുഭവിച്ചു അറിഞ്ഞു. ഇതിലൊന്നും ഒന്നുമില്ല. സരിത എന്ന് പറയുന്നത് ഒരു നനഞ്ഞ പടക്കം പോലുമല്ല എന്ന് ആളുകൾക്ക് മനസ്സിലായി. ഇനിയും അതിന്റെ പേരൊക്കെ പറഞ്ഞ് നടക്കണോ? അത് ബാലകൃഷ്ണ പിള്ളയ്ക്ക് മനസ്സിലാവുന്നില്ലേ? സരിത എന്നുള്ള ഒരു വിഷയം വെച്ച് മാത്രമല്ല മുഖ്യമന്ത്രി വിലയിരുത്തപ്പെടുന്നത്. കാരണം സരിതയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അതിന്റെ എല്ലാ ഭാഗങ്ങളും ആരോപണ വിധേയനായിട്ടുള്ളതും കുറെ കാര്യങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുള്ളതും ഉള്ളത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടാ, മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുള്ള അംഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാ. ഇത് വൈകാരികമായിട്ടുള്ള പ്രതികരണമല്ല, ഇത് കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ്. ഈ മുഖ്യമന്ത്രിയെയാണോ ജനകീയ മുഖ്യമന്ത്രി എന്ന് വിളിക്കുന്നത്? കുറെ പാതിരാക്ക് കുറെ എല്ലാ ജില്ലകളിൽ നടന്ന് ജനകീയ സമ്പർക്ക പരിപാടി നടത്തിയുകൊണ്ട് കേരളത്തിന് ഗുണം ചെയ്യില്ല, അത് ജനങ്ങളെ ഏറ്റെടുക്കില്ല. പല സ്ഥലങ്ങളിലും ആളുകൾ പല നിവേദനങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ നിവേദനങ്ങൾക്കൊക്കെ എന്തെങ്കിലും പരിഹാരം കാണാൻ ജനകീയ മുഖ്യമന്ത്രി എന്ന് താങ്കൾ പറയുന്ന ഈ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടോ? ഈ സരിതാ വിഷയങ്ങളും ഇവരുടെ ഗ്രൂപ്പ് സമവാക്യങ്ങളും ഇവരുടെ അധികാരക്കൊതിയും ഇവരുടെ മന്ത്രിസഭാ പുനഃസംഘടനവും ഇവരുടെ കെ പി സി സി പ്രസിഡന്റെ മാറ്റലും ആഭ്യന്തരമന്ത്രിയെ മാറ്റലും ഇത്തരം വിഷയങ്ങൾ മാത്രമേ കേരളം കണ്ടിട്ടുള്ളൂ? എന്ത് ജനകീയ വിഷയങ്ങളാണ് ഈ ഗവൺമെന്റ് ഇടപെട്ടിട്ടുള്ളത്? അപ്പൊ അതുകൊണ്ട് ജനകീയമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഈ മുഖ്യമന്ത്രിനെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളുക. ചെറിയൊരു മൈക്രോസ്കോപ്പിക് മെജോറിറ്റിയുടെ ഭാഗമായിട്ട് 2 സീറ്റ് 4 സീറ്റ് കൂടുതൽ കിട്ടി, അതും ലീഗിന്റെ 2 സീറ്റ് ഉൾപ്പെടെ. അല്ലാതെ ഒരു വ്യത്യാസം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് ജയിക്കാൻ കഴിഞ്ഞത്. അപ്പൊ ജനകീയ പിന്തുണ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇവിടെ ഈ പറയുന്നതിൽ മുസ്തഫ പറയുന്നതിൽ നിങ്ങൾക്ക് ഉമ്മൻചാണ്ടി സർക്കാരിന് കേന്ദ്രത്തിന്റെ വലിയൊരു താങ്ങും തണലും ഉണ്ടായിരുന്നു കഴിഞ്ഞ മെയ് 16 വരെ. ഇപ്പോൾ അത് നഷ്ടപ്പെട്ടു. പൊരി വെയിലത്താണ് സർക്കാർ നിൽക്കുന്നത്, മുഖ്യമന്ത്രി നിൽക്കുന്നത്, കാലും തലയും ഉടലും പൊള്ളുന്നുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ ഇരിക്കാൻ ഒരു ഇരിപ്പിടം ഉണ്ടാകില്ല എന്ന് പൂർണ്ണ ബോധ്യം ഉള്ളത് കൊണ്ടാണോ മുഖമിനുക്കലിനെ കുറിച്ച് പറയുന്നത്? അല്ല, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും അശ്വമേധ ഇദ്ദേഹം പറയുന്നത് ഏത് ലോകത്തായി ജീവിക്കുന്നവർക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഏത് ലോകത്തായി ജീവിക്കുന്ന ഇങ്ങനെ പറയൂ. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ മുഖ്യമന്ത്രിയെ തെറിവറിയാൻ നിൽക്കുന്ന സമീപനാണിത്. ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് പറ്റിയ തെറ്റിയെന്ന് സി പി എമ്മിന്റെ ദാർശനികന്മാർ എഴുതുന്നുണ്ടെന്ന്. അവർക്ക് ആശയദാരിദ്ര്യം സംഭവിച്ചു. അവർ സരിതാ വിഷയത്തിൽ പോയി, അല്ല അവിടെയാണ് സരിതാ വിഷയമായി അവർ മുന്നോട്ട് പോയി. ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സി പി എം പ്രതികരിച്ചില്ല എന്നാണ് അവരുടെ സൈദ്ധാന്തികന്മാർ പറഞ്ഞിരിക്കുന്നത്. അത് മാറ്റിവെച്ചത് പിന്നെയും സരിതയും സോളാറും. ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായ സരിത പറയുന്ന വാക്കുകളൊക്കെ കേൾക്ക. കേരളത്തിലെ ജനങ്ങൾക്ക് ഇനി ആർക്കെങ്കിലും സമയം ഉണ്ടാ? ഇതിനൊക്കെ എന്തിനാ അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയം കളയുന്നത്? ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് വിഷയത്തിലേക്ക് വരുമായി സർക്കാരിന് മുഖം മിനുക്കാതെ എങ്ങനെ നിലനിൽക്കാൻ കഴിയും? അതല്ലേ മുഖ്യമന്ത്രി ചിന്തിക്കുന്നത്? അല്ല, ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രി നടത്തുന്ന ഓരോ പരിപാടികളും ജനങ്ങൾ ആകർഷിക്കുന്നതും ജനങ്ങൾ ഇഷ്ടപ്പെടുക. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാ. അതിന് മുഖ്യമന്ത്രി മുഖം മിനുക്കണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നേതാക്കളുണ്ടല്ലോ. ടി എൻ പ്രതാപനുണ്ട്,
വി ഡി സതീശനുണ്ട്, കെ മുരളീധരനുണ്ട്. അറിയപ്പെടുന്ന ആളുകൾക്ക് വലിയ കെ ബി ഗണേഷ് കുമാറിനേക്കാൾ കേരളത്തിൽ ജനപിന്തുണയുള്ള കെ മുരളീധരൻ, വി ഡി സതീശൻ, ടി എൻ പ്രതാപൻ ആളുകളില്ലേ, അതല്ലേ കുറച്ചും കൂടെ നല്ലത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രി നടത്തുന്ന മന്ത്രിസഭാ പുനഃസംഘടന നിങ്ങൾ പറയുന്നതിൽ വിഭിന്നമായ ഒരു മന്ത്രിസഭാ പുനഃസംഘടനയായിരിക്കും. അത് ശക്തന്മാരായിരിക്കും വരിക. അത് കേരളത്തിൽ അടുത്ത് വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഗുണം ചെയ്യും. ആ തലത്തിലെ മുഖ്യമന്ത്രി ഒരു പുനഃസംഘടന നടത്തുമെന്ന് വിശ്വസിക്കുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ് ഞാൻ. വളരെ ചുരുക്കി ഇദ്ദേഹം ഇത്രയും നേരം പറഞ്ഞത്, ഇപ്പൊ ഈ സരിതാ വിഷയം പറയുമ്പോ ഇവരൊക്കെ പ്രകോപിതാക, സരിത പ്രോസ്റ്റിറ്റ്യൂട്ട് ആണോ അല്ലേ, ഞാൻ പറയാം അല്ലയോ അല്ലേ എന്നുള്ളത്. ഇത് അബ്ദുള്ള കൂട്ടിയോട് വേണുഗോപാലിനോടൊക്കെ ചോദിച്ചാൽ ചിലപ്പോ അറിയാൻ കഴിയും, എനിക്കറിയില്ല ഇതിനെപ്പറ്റി. കോൺഗ്രസ്സുകാർക്കറിയാം അതിനെപ്പറ്റി എന്താണുള്ളത്. പിന്നെ ഇപ്പോ ഈ എവിടെ അശ്വമേധം നടത്തിയെന്നേ പറയണേ കോൺഗ്രസ്, എന്ത് അശ്വമേധം? ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ ചെറിയൊരു നേട്ടം ഉണ്ടാക്കി, അത് കേരളത്തിൽ മാത്രം. രണ്ടാമത് അതിനുശേഷം ഉപതെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥലം നിങ്ങൾ കണ്ടു, 13 സ്ഥലങ്ങളിൽ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്ത് ഇടതുപക്ഷം ജനാധിപത്യ മുന്നണിയാ. അപ്പൊ വലിയ നേട്ടം ഇടതുപക്ഷ മുന്നണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേരളത്തിൽ. പിന്നെ എവിടെയാണ് ഈ ഇടതുപക്ഷം തകർന്നു എന്ന് പറയാ? കോൺഗ്രസ് ആണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം വളരെ അടുത്ത് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിഞ്ഞാൽ അടുത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പായി. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുൻപ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിലനിൽക്കണം. അപ്പോൾ അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ട് ഈ നിയമസഭാ സമ്മേളനം കഴിയുമ്പോൾ ഈ താങ്കൾ കൂടെ ആഗ്രഹിച്ചതുപോലെ കെ ബി ഗണേഷ് കുമാർ, ടി എൻ പ്രതാപൻ, വി ഡി സതീശൻ ഇങ്ങനെയുള്ള ആളുകളെ, കെ മുരളീധരൻ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മന്ത്രിസഭാ പുനഃസംഘടന പ്രതീക്ഷിക്കാം. പിന്നെ എന്റെ ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ പോലത്തെ ഒരു കേഡർ പാർട്ടി തിരുവനന്തപുരത്ത് 3 സ്ഥാനത്തേക്ക് വന്നിരിക്കുക, അതൊക്കെ ചർച്ച. ഇത്ര വോട്ടുകളാ അവിടെ പോയത്, ഇതൊന്നും ചർച്ച ചെയ്യുന്നവർക്ക് സമയമില്ല. ഇവിടെ ചർച്ച തികച്ചും വേറെ തരത്തിലേക്ക് കൊണ്ടുവരുന്നത്, തകർച്ചയുണ്ടായിട്ടും അത് മനസ്സിലാക്കാനും ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾ തെറ്റുതിരുത്തും, ഞങ്ങൾക്ക് ആശയദാരിദ്ര്യമുണ്ട് എന്ന് പരസ്യമായി മാപ്പ് പറഞ്ഞ് മുന്നോട്ട് പോകേണ്ട ഒരു സമയം അതിക്രമിച്ച്. അത് പലപ്പോഴും ബഹുമാനപ്പെട്ട അച്യുതാനന്ദൻ പാർട്ടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ സുരേഷിനോട് പറഞ്ഞത്, മന്ത്രിസഭാ പുനഃസംഘടന വരുന്നെങ്കിൽ അത് കൃത്യമായി ക്രിസ്റ്റലായിട്ട് ഞാൻ പറയാം, വ്യക്തമായും യു ഡി എഫിന് ഗുണപ്രദമാകുന്ന, കേരളത്തിലെ ജനങ്ങൾക്ക് ഗുണപ്രദമാകുന്ന ഒരു മന്ത്രിസഭാ പുനഃസംഘടനയായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും 21 പേരാണ് ഉള്ളത്, അതിൽ ഒരാൾ പോയെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ സംസ്ഥാന മന്ത്രിസഭാ പുനഃസംഘടന. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മന്ത്രിസഭാ പുനഃസംഘടന ആഗ്രഹിക്കുകയും തുറന്നു പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തുകൊണ്ട് യാഥാർത്ഥ്യമാകുന്നില്ല എന്നാണ് പരിശോധിച്ചത്. മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് തടസ്സം നിൽക്കുന്നത് ഗ്രൂപ്പ് തർക്കങ്ങൾ മാത്രമാണോ എന്നാണ് പരിശോധിച്ചത്. കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ കൊണ്ടുവന്നാൽ ഈ പറയുന്ന മുഖമിനുക്കൽ സാധ്യമാകുമോ എന്ന് ചർച്ച ചെയ്തു. ചർച്ചയിൽ പങ്കെടുത്ത മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശ്രീ എം ജി രാധാകൃഷ്ണൻ, അതോടൊപ്പം തന്നെ സണ്ഡി ജോസഫ് കോൺഗ്രസ് എം എൽ എ, തത്സമയം നമ്മളോടൊപ്പം സ്റ്റുഡിയോയിൽ എത്തിയ ശ്രീ എൻ ആർ മായിൻ, കോൺഗ്രസ് നേതാവ് ഇടതുപക്ഷ പ്രവർത്തകൻ ശ്രീ മുസ്തഫ വലിയും കൂടെ ചർച്ചയിലേക്ക് വിളിച്ച പ്രേക്ഷകർക്കും നന്ദി. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക്.